ഹെലികോപ്റ്റർ അപകടത്തിൽ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കൊല്ലപ്പെട്ടു. വിദേശകാര്യ മന്ത്രിയടക്കം ഒപ്പമുണ്ടായിരുന്ന 9 പേരുടെയും മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ. 50 ദിവസത്തിനകം പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്. മുഹമ്മദ് മൊഗ്ബാറിന് താത്കാലിക ചുമതല. അനുശോചനം അറിയിച്ച് മോദി. സംസ്ഥാനത്ത് തുടർച്ചയായ 3-ാം ദിവസവും കനത്ത മഴ. തിരുവനന്തപുരം നഗരത്തിൽ പലയിടങ്ങളിലും വെള്ളം കയറി. കൂടുതൽ മഴ തൃശൂർ പീച്ചിയിൽ. കാസർഗോഡ് ഉറങ്ങിക്കിടന്ന 10 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ചത് കുടക് സ്വദേശി. യുവാവ് താമസിച്ചിരുന്നത് കുട്ടിയുടെ വീടിന് സമീപം. മുൻപും പോക്സോ കേസിൽ പ്രതിയായ യുവാവിനായി തിരച്ചിൽ ഊർജിതമാക്കി പോലീസ്. സംസ്ഥാനത്ത് തദ്ദേശ വാർഡ് വിഭജനത്തിനായി ഓർഡിനൻസ് ഇറക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷണർ അധ്യക്ഷനായി കമ്മീഷൻ. 5-ാം ഘട്ട വോട്ടെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ്. 11 മണിവരെ 23.7%. ഉയർന്ന പോളിംഗ് ബംഗാളിൽ. ഗാന്ധി കുടുംബം രാഷ്ട്രീയ നേട്ടത്തിനായി ഭരണഘടനയെ ദുരുപയോഗം ചെയ്തവരെന്ന് പ്രധാനമന്ത്രി.